മോനെ എന്തുണ്ട് വിശേഷം? അമ്മേ നല്ല വിശേഷം അമ്മേ. അവിടെ എന്തൊക്കെയുണ്ട്, സുഖാണോ? ഇവിടുത്തെ വിശേഷം ഒന്നും പറയണ്ട. അതെന്താ? എൻ്റെ പൊന്നു മോനെ, ഇവിടെ 10-11 മണിയാകുമ്പോഴത്തേക്കും എഴുന്നേറ്റ് വരും. രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കണം. വെച്ച് കഴിയുമ്പോൾ ചായയും ചോറും അവന് പോകാനുള്ളതും, അന്ന് പിള്ളേരുടെ കാര്യമെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ചെയ്യും. അതും ചെയ്യൂല. ഞാൻ ഒരു മിനിറ്റ് മോനെ, ഞാനേ വല്ലണ്ടാന്നൊന്ന് നോക്കട്ടെ കേട്ടാ. വാതിലൊന്നും നോക്കട്ടെ. മുകളിലാണെന്ന് തോന്നുന്നു. വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതും പ്രശ്നമല്ലേ. പ്രശ്നം എന്തെന്നാ? ചേച്ചിയായിട്ട് വർത്താനം പറഞ്ഞിരിക്കണേ. ഞാൻ ഈ ഫോൺ എടുക്കാവുന്നേ, ഞാൻ ഈ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായി. നമുക്ക് ഡേ ഇൻ അവർ ലൈഫ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടാ. ക്യാമറ ഓണായിരുന്നാ? സാമ്പ്രദായിനി സുപ്പിനി സുഖപൂസനി